ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് Hyundai Tucson 2018 പുതിയ മോഡലാണ് വണ്ടി. അതിൻ്റെ സീറ്റ് വർക്ക് ചെയ്യുന്നില്ല. മുമ്പോട്ടും പിറകോട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് മുമ്പോട്ട് ഈ ഒരു റെസ്റ്റ്, ബാക്ക് റെസ്റ്റ് ഇങ്ങോട്ട് മുമ്പോട്ട് വരുന്നില്ല, ബാക്കിലോട്ട് പോകും. ഉണ്ടോ? ബാക്കിലോട്ട് പോകുന്നുണ്ട്, മുമ്പോട്ട് വരുന്നില്ല. ഗോയിങ് ഡൗൺ ബട്ട് നോട്ട് കമ്മിങ് അപ്പ്. ആ ഒരു കംപ്ലൈൻറ്റ് വന്നതാണ്. ഇതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ അറിയാം, ഒരു Hyundai സാൻഡഫേയുടെ നമ്മളൊരു സീറ്റ് റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് അതും ഇത് വേണ്ടൊക്കെ സെയിം ആയിരിക്കണം. നമ്മൾ ഇളക്കി നോക്കുമ്പോൾ അറിയത്തുള്ളൂ സ്വിച്ചൊക്കെ സെയിം ആണോ എന്നുള്ളത്. എനിവേ അത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അതിൽ നമ്മൾ ആൾക്കാർക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടി നമ്മൾ ഈ സീറ്റ് ഇളക്കി വെളിയിലെടുത്തിട്ട് ഈ സ്വിച്ചിൻ്റെ കൺട്രോളും ഒക്കെ ഇളക്കിയെടുക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പലരും പറഞ്ഞിരുന്നു ഈ സ്വിച്ച് ഇളക്കുന്നതിനാണ് സീറ്റ് ഇളക്കേണ്ടതെന്നുള്ളത്. ശരിയാ, സീറ്റ് ഇളക്കേണ്ട. പക്ഷേ ഞാനത് എന്തുകൊണ്ട് കാണിച്ചതിന് ഫസ്റ്റ് വീഡിയോ അല്ലേ, അപ്പോൾ അതെങ്ങനെയാണ് ഇൻറ്റേർണലി പിടിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി മൊത്തത്തിലൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഇളക്കിയെടുത്തെന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഇളക്കി കാണിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ലോക്കാണ്. ഈ ലോക്കിലൊന്ന് ബലമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇളകി പോരും. അതുപോലെ ഇവിടെ എല്ലാം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളകി പോരും. ഇത്രയുള്ള അതിൻ്റെ പരിപാടി. എന്നിട്ട് ഇതാണ് സ്വിച്ചിൻ്റെ ബാക്കിലെ വയറ്. ഇത് നമ്മൾ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അങ്ങ് പോരും. ഈ ഊരി എടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ സ്വിച്ച് വേണ്ട പ്ലാസ്റ്റിക്കിൻ്റെ കവറെ പിടിപ്പിച്ചിരിക്കുന്ന 3 സ്ക്രൂ ആണ് ഉള്ളത്. ആ സ്ക്രൂ ഇളകി കഴിയുമ്പോഴത്തേക്ക് 1, 2, 3 സ്ക്രൂ. അപ്പോൾ അത് ഇളകി കഴിയുമ്പോഴത്തേക്ക് സ്വിച്ചിങ് പോലെ. ഇതാണ് അതിൻ്റെ ഒരു സ്വിച്ച് പിടിപ്പിച്ചിരിക്കുന്നിടത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കവറെന്ന് പറയുന്നത്. ഇത് മൊത്തത്തിൽ ഈ 3 സ്ക്രൂ ഇളകി കഴിയുമെങ്കിൽ പോരും. അപ്പോൾ ഇതിൻ്റെ ഈ സ്വിച്ചാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്. ഇതെല്ലാം ഓക്കെയാണ്. ഇപ്പോൾ എന്താ ചെയ്യുന്നത്, ഇത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. സ്പ്ലിറ്റ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് ഏകദേശം ഈ കണ്ടില്ല, ഈ ലോക്കുകൾ 1, 2, 3, 4, 5, 6 ഇത് ഇളക്കിയെന്ന് വെച്ചാൽ അതാതിൻ്റെ പൊസിഷനിൽ ഇതേമാതിരി വാച്ച്മാൻ സ്കൂട്ടറിൻ്റെ ചെറുത് ഇങ്ങനെ അകത്തിട്ട് കയറ്റിയിട്ട് ഇങ്ങനെ പിടിച്ചാൽ തന്നെ ഇത് പൊങ്ങി വരും. കണ്ട, അതേമാതിരി എല്ലാ സൈഡിൽ നിന്നും പൊക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ, ഇങ്ങനെ പൊങ്ങി വേണം. ഇനി ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. അപ്പോൾ നമുക്ക് റിപ്പയർ ചെയ്യേണ്ട ഇതാണ്. അപ്പോൾ അതിൻ്റെ പൊസിഷൻ നോക്കണം. കറക്റ്റ് വേണ്ടിയത് അല്ലേ? അപ്പോൾ എങ്ങോട്ടാണ് ഇതിരിക്കുന്നത്? ഇങ്ങോട്ടാക്കുമ്പോഴാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. വലത്തോട്ടാക്കുമ്പോഴാണ്, അതായത് അങ്ങോട്ടാക്കുമ്പോഴാണ് വർക്ക് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയാൽ മതി. അതായത് ഇങ്ങോട്ടാക്കുമ്പോഴാണ് വർക്ക് ചെയ്യാതിരിക്കുന്നത്. ഇങ്ങോട്ടാക്കുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിനെ ഇനി സ്പ്ലിറ്റ് ചെയ്യണം. സ്വിച്ചിനെ സ്പ്ലിറ്റ് ചെയ്യണം. സ്വിച്ച് നോക്കിയാൽ അറിയാം, സ്വിച്ചിൻ്റെ തന്നെ ഈ ഭാഗത്ത് 2 ലോക്കുണ്ട്. അതേമാതിരി ഈ സൈഡിൽ ഒരു ലോക്കും. അപ്പോൾ ഒരു ലോക്ക് നമുക്ക് ഇങ്ങനെ ഇതിനകത്തോട് ഇട്ടിട്ട് ഇതിനെ പതുക്കെ സൂക്ഷിച്ച് എടുക്കണം, പൊട്ടിക്കരുത്. കാരണം ഇത് പ്ലാസ്റ്റിക്, അതുകൊണ്ട് പൊട്ടിപ്പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുമാതിരി ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിനകത്ത് ബോളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ബോളൊന്നും തെറിച്ച് പോകാത്ത രീതിയിൽ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അഥവാ പൊട്ടിപ്പോയാൽ പിന്നുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നമ്മളത് ഒട്ടിച്ച് വെക്കാനും നിവൃത്തിയുള്ളൂ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പൊട്ടിപ്പോയാൽ പൊട്ടിപ്പോയി, എത്ര ആയിരുന്നു.
4 സൈഡിലും ലോക്കുണ്ട്. ഇപ്പോൾ ഇളക്കി വന്നപ്പോൾ കണ്ടില്ലേ, 2 ബോളും ഇത്രയുമാണ് വന്നിരിക്കുന്നത്. 2 ബോൾസ്, പിന്നെ ഈ 2 കോണ്ടാക്റ്റ്, ഇത് മൂവ് ചെയ്യുന്ന സാധനം. ഇത്രയുമാണ് ഇതിനകത്തുള്ളത്. ഇതിൽ നോക്കിയാൽ മനസ്സിലാകും, ഇതിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ഡാർക്കായിട്ടിരിക്കുന്ന കണ്ടറിയാം. ഇതുണ്ട്, ഇത് ഈ ഒരു സൈഡ് ആർക്കായിട്ട്, ഈ ഒരു സൈഡ് സ്പാർക്കായിട്ട് കറുത്തിരിക്കുന്ന കണ്ടോ. ഇതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഒരുപാട് ഉരച്ച് അതിൻ്റെ കനം കുറയ്ക്കരുത്. ജസ്റ്റ് ആ കറുപ്പ് മാറുന്ന മാതിരി ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. ജസ്റ്റ് റിമൂവ് ദ ബ്ലാക്ക് സ്പോട്ട്സ്. വൈൽ ക്ലീനിങ് you just remove the black spots, that dark place. See, everywhere it's black. Just remove it by cleaning with a small watchman screwdriver. See, everywhere here also black spot. See, black spot. Just clean the carbon. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. കറുത്ത സ്പോട്ട് ഒരുവിധം നല്ലപോലെ പോകുന്ന മാതിരി നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഇത് മെയിനായിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് റിലേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ഇവിടെ നിന്നാണ് മോട്ടോർ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കറണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോഡ് കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് ഈ കോണ്ടാക്ട്സ് എല്ലാം പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. അതേസമയം ഇതൊരു ബേസിക് സ്വിച്ചും ഒരു റിലേ ഒക്കെ കൊടുത്തതിൻ്റെ കൺട്രോൾ കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ കാലം ഈ സ്വിച്ച് നിന്നേനെ. ഇതിപ്പോൾ അങ്ങനെ കൊടുക്കാത്തത് കാരണമാണ് ഈ ഇതെല്ലാം ഇങ്ങനെ പോകുന്നത്. പിന്നെ ഇതിപ്പോൾ ഇതിൽ നോക്കിയാലും അറിയാം, ഇത് കണ്ടില്ലേ, ഒരു സൈഡ് കറുത്തിരിക്കുന്നുണ്ടോ, ഇവിടെ കറുത്തിരിക്കുന്നു. അതേസമയം മറ്റേ സൈഡ് വലിയ കുഴപ്പമില്ല, എന്നാലും അവിടെ ഉണ്ട് ഇത്. രണ്ടും അതേമാതിരി തന്നെ ഉണ്ടോ, ബ്ലാക്ക് സ്പോട്ട് ഉണ്ട് ഈ ഭാഗത്ത്. സി ദ ബ്ലാക്ക് സ്പോട്ട് ഹിയർ. ദിസ് ഈസ് ഡ്യൂ ടു ദ while it is working, it is getting dark here. So I'll have to clean this with a small watchman screwdriver or something like that. No need to use emery paper, emery sheet or something like that, because if you use this, it will clean it, but it will go too much. ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഒട്ടും കനം കുറയ്ക്കരുത്. കാരണം കനം കുറച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ കോണ്ടാക്റ്റ് കിട്ടാതെ വരും. അതുകൊണ്ട് ആ കാർബൺ സ്പോട്ട് പോകുന്ന മാതിരി ഒന്ന് ക്ലീൻ ചെയ്യാവും.
ശരി. അപ്പം നമ്മളിത് ഇളക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ഈ പ്ലാസ്റ്റിക് ഒക്കെ ഒരു ശകലം ബെൻഡാകാനൊക്കെ സാധ്യതയുണ്ട്. കണ്ടോ, ഇച്ചിരി ബെൻഡായിട്ടുണ്ട്. കണ്ടോ. അപ്പം ബിഫോർ ഫിറ്റിംഗ് ബാക്ക് മേക്ക് ഇറ്റ് ലെവൽ. അതായത് ഒന്ന് ലെവലാക്കിയിട്ട് വേണം തിരിച്ചു പിടിപ്പിക്കാൻ. അകത്തോട്ടുള്ള ബെൻഡൊക്കെ കറക്റ്റായിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് വേണം കയറി, അല്ലെങ്കിൽ ശരിക്കും കയറി ലോക്ക് ആകത്തില്ല. ഓക്കെ, ഇറ്റ്സ് നൗ ഓക്കെ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇത് ഒരു സൈഡിൽ ഒന്നും മറ്റേ സൈഡിൽ രണ്ടും അപ്പുറം ഇപ്പുറം ഓരോന്നുണ്ട്. അപ്പം നോക്കിയിട്ട് ഈ കണ്ടോ, ഒരു സൈഡിൽ ഒന്നുള്ള ഭാഗം അങ്ങോട്ടും രണ്ടുള്ള ഭാഗം ഇങ്ങോട്ടും വേണം വെക്കാൻ. അതിനു മുമ്പ് ഇത് കയറ്റി സെറ്റ് ചെയ്യണം. ഈ സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പോർഷൻ, അതുകൊണ്ട് ഈ പോർഷൻ this area will come align with this area like this. The contact will be down. അതായത് ഈ പോയിൻറ്റിൻ്റെ ഭാഗം അകത്തോട്ട് വരത്തക്ക രീതിയിൽ രണ്ട് ഈ പോർഷൻ ഇതുകൊണ്ട് ഇവിടെ വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇതുകൊണ്ടിങ്ങനെ, അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്താ ഇതിൻ്റെ വർക്കിംഗ് ഇങ്ങനെ ആവും. ഇങ്ങനെ രണ്ട് സൈഡും അതുപോലെ കയറ്റിയിടണം. സോ അതങ്ങനെ വെച്ചിട്ട് പിന്നെ ചെയ്യേണ്ടതാണ് കുറേ ട്രിക്കി. അതായത് ഈ ബോള് ഇതേണ്ട ഈ സ്പ്രിങ്ങിൻ്റെ പൊസിഷനിൽ ഇങ്ങനെ വരണം. അതായത് ഇങ്ങനെ അപ്പോൾ അതങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിരിക്കത്തില്ല. അതിന് മുമ്പായിട്ട് സ്പ്രിങ്ങിനെ ഒന്ന് വെളിയിലെടുത്തൊരു ശകലം ഒന്ന് എക്സ്പാൻഡ് ചെയ്താൽ നന്നായിരിക്കും. പുറത്തോട്ടൊന്ന് വലിച്ചു വെച്ചാൽ അത് ഇച്ചിരി ആക്ഷൻ കൂടാൻ വേണ്ടി ഒരു ലെങ്ത് ഒരു ശകലം വലിച്ച് നീട്ടണം. പിന്നെ ഇത് കുറേ കാലം ഇരുന്നിരുന്നതിൻ്റെ ആക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. കണ്ട് ഇപ്പം ഞാനൊന്ന് വലിച്ചതാണ്. തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഒരെണ്ണത്തിന് ഹൈറ്റ് കൂടി ഒരെണ്ണത്തിന് കുറഞ്ഞു. ഓക്കെ, മനസ്സിലാവും അല്ലല്ലേ? അപ്പം അതേമാതിരി ഇത് ഒന്ന് ഊരിയിട്ട് ഒരു ശകലം വലിച്ച് നീളം കൂട്ടണം. രണ്ട് കൈ കൊണ്ട് പിടിച്ച് നഖം ഇട്ട് പിടിച്ച് ഇങ്ങനെ ഒന്ന് ശകലം ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി. അപ്പം അത് കൂടി, ഹൈറ്റ് കൂടി, അതായത് സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കൂടും. മേക്ക് ഇറ്റ് ലിറ്റിൽ ബിറ്റ് അപ്പ്. ഓക്കെ, നൗ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിതിപ്പോൾ തിരിച്ചു പിടിപ്പിക്കുമ്പോഴത്തേക്ക് ഇത് ലെവലായിട്ട് സ്പ്രിങ് ഒന്നും കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒരു ശകലം ഗ്രീസ് ഇവിടെ പെടുത്തി കൊടുക്കണം. ശകലം ഗ്രീസ് പുരട്ടി കൊടുക്കണം.
എന്നിട്ട് സ്പ്രിങ് എടുത്തിടണം. അപ്പോൾ സ്പ്രിങ് അവിടെ ഇരിക്കും. ഇനിയിപ്പോൾ കുനിച്ചാൽ താഴോട്ട് പോവുകയില്ല. ഓക്കെ, അത് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒരു ശകലം ഗ്രീസ് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡിലും ശകലം ഗ്രീസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കേട്ടില്ലേ, ഈ ബോൾ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഈ ഗ്രീസ് തൊട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ വരും. എന്നിട്ട് കൊണ്ടുവന്നിട്ട് അതിൽ കറക്റ്റായിട്ട് വെക്കണം. ഉണ്ടോ? സോ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ കറക്റ്റായിട്ട് അത് വെക്കണം. ഇത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. നല്ല ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എന്നിട്ട് കറക്റ്റായിട്ട് വേണ്ട ഈ രണ്ട് ബോളും, ഒരു ബോൾ ഇവിടെയും വരണം, ഒരു ബോൾ ഇവിടെയും വരണം. അതിൻ്റെ കൂടെ ഒരു ശകലം ഗ്രീസ് ഇവിടെയും കൂടെ പരത്തി കൊടുത്താൽ നന്നായിരിക്കും. കാരണം ആ മൂവ്മെൻറ്റിനൊരു സ്ലിപ്പിംഗ് കിട്ടാൻ വേണ്ടി. വെച്ചിട്ടിങ്ങനെ അമക്കി നോക്കണം. ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കണം. കറക്റ്റായിട്ട് മൂവ് ആകുന്നുണ്ടെങ്കിൽ അതൊക്കെ കൈയെടുക്കണം. അപ്പോൾ നല്ല ലെവലിലിരിക്കണം. അതിനുശേഷം ഇത് കറക്റ്റായിട്ട് വെച്ച് നേരെ വെച്ച് പ്രസ് ചെയ്യണം. ഇങ്ങനെ നേരെ വെച്ചിട്ട് നാല് സൈഡ് ഒരുപോലെ വരത്തക്ക രീതി ഒരുമിച്ച് പ്രസ് ചെയ്യണം. കണ്ടോ? ഒരുമിച്ച് പ്രസ് ചെയ്യണം. എന്നിട്ട് ഇതൊക്കെ കയറി ലോക്കായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. എന്നിട്ട് തിരിച്ച് ഘടിപ്പിക്കണം. ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഇളക്കി പിടിപ്പിച്ച് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സെൻറ്ററിലേ വന്നിരിക്കത്തുള്ളൂ. അങ്ങോട്ട് തള്ളിയാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സെൻറ്ററിലേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതും അതേമാതിരി സെൻറ്ററിലേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും സെൻറ്ററിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി സെൻറ്ററിലാക്കിയിട്ട് നേരെ വെച്ച് അങ്ങ് പ്രസ് ചെയ്താൽ മതി. എല്ലാം അങ്ങനെ സെൻറ്ററിലേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് വേറെ ഒന്നും നോക്കാനില്ല. നേരെ വെച്ച് അങ്ങ് പ്രസ് ചെയ്താൽ മതി. ഉണ്ടല്ലേ? നേരെ അങ്ങ് ഇരുന്നാൽ മതി. എന്നിട്ട് ഇതും കയറ്റി ഒന്ന് പ്രസ് ചെയ്താൽ മതി.
നമുക്കിനി ഒന്ന് അവിടെ കൊണ്ട് പിടിപ്പിച്ച് നോക്കാം. നമ്മളിത് കണക്ഷൻ കൊടുക്കും. ഇപ്പോൾ നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഇത് കേട്ടില്ലേ, ഇപ്പോൾ സംഗതി വർക്ക് ചെയ്ത് തുടങ്ങി. മറ്റേ നേരത്തെ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. ഉണ്ടോ, മുമ്പോട്ടും പുറകോട്ടും ഇപ്പോൾ ആയിട്ടുണ്ട്. നേരത്തെ വിളിച്ചേ? ഞാനിവിടെ സ്ഥലം വരെ അറേഞ്ച് ചെയ്തിരിക്കാം. ഞാൻ ഇപ്പോൾ വിളിക്കാൻ തുടങ്ങി, നിങ്ങൾ വരത്തില്ലയോ? കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് റിപ്പയറിങ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ചു പിടിപ്പിക്കാൻ പോവുകയാണ്. ഈ ഒരു റിപ്പയറിങ്ങിൽ ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇളക്കുമ്പോൾ ഏത് പോർഷനാണോ ഇളക്കുന്നത്, ആ ഇളക്കുമ്പോൾ ആ മുകളിലത്തെ ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഒരു സൈഡിൽ 2 ലോക്ക്, അപ്പുറം ഇപ്പുറം 2 ലോക്ക്, ഒരു സൈഡിൽ ഒരു സിംഗിൾ ലോക്ക്. ഈ ലോക്ക് ഇളക്കിയെടുക്കുമ്പോൾ പ്രധാനമായിട്ടും അത് പൊട്ടിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പൊട്ടാതെ കഴിയുന്നത് വളരെ പതുക്കെ ക്ഷമയോടെ സൂക്ഷിച്ചിളക്കിയെടുക്കണം. ഇനി ഇളക്കിയെടുത്ത് മേലിലോട്ട് പൊക്കുമ്പോൾ തന്നെ ആ സ്പ്രിങ്, അതിനകത്തുള്ള സ്പ്രിങ്ങും 2 ബോളും അത് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന സ്ഥലം നല്ല ക്ലീനായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് തുടങ്ങാൻ. കാരണം ഒരുപാട് അഴുക്കും പൊടിയും മണ്ണും ഒക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് ഇത് ഇളക്കി കഴിഞ്ഞ് ബോൾ താഴെ പോയി കഴിഞ്ഞാൽ ബോൾ കിട്ടത്തില്ല, കണ്ടുപിടിക്കാൻ പ്രയാസമാവും. അപ്പോൾ എന്ത് പറ്റും, തിരിച്ചു പിടിപ്പിക്കാൻ നമുക്ക് ബോളില്ലാതെ പിടിപ്പിച്ചാൽ അത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് ആ ബോളും സ്പ്രിങ്ങും തെറിച്ച് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. വെൻ യു ആർ ഗോയിങ് ടു റിമൂവ് ദ കവർ ഓഫ് ദ സ്വിച്ച്, യു നോ, ദാറ്റ് ടൈം യു ടേക്ക് സ്പെഷ്യൽ പ്രിക്കോഷൻസ് ടു റെസ്ക്യൂ ദ ബോൾസ്. The balls will pop out, then it will go down or somewhere you cannot find it, then you cannot fit it back. Without the ball it will not work, so you will have to take care about the balls. And when you are fitting it, you will have to take care of the cover. It won't break. Try to not break it. If you break it, then you will have to put some quick fix or something like that. Okay. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങളാണ്. ബോൾ പോകാതെ നോക്കുക, കവർ പൊട്ടാതെ നോക്കുക. കവർ പൊട്ടിക്കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ഒരു സൈഡ് വല്ലതും പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സൂപ്പർ ഗ്ലോ എല്ലാം ഇട്ട് ഒട്ടിച്ച് വെച്ചാലും മതി. പക്ഷേ ഒട്ടിച്ച് വെച്ചാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വീണ്ടും ഒന്ന് ഇളക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ മൊത്തം നശിച്ചു പോകും. അതുകൊണ്ട് കഴിയുന്നതും സൂക്ഷിച്ച് ചെയ്യുക, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് തിരിച്ചു പിടിപ്പിക്കാം. ഓക്കെ, നമ്മളിത് തിരിച്ചു പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അത് നോക്കൂ, BMW നോസിലാണ്ട് ഇവിടെ താഴെ ഇരിപ്പുണ്ട്. ഈ നോബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വെച്ച് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് അങ്ങ് തള്ളിയാൽ മതി. ഇതേമാതിരി ഇതും ജസ്റ്റ് വെച്ചിട്ട് അങ്ങ് തള്ളിയാൽ മതി. അപ്പോൾ കയറി ലോക്ക് ആയിക്കോളും. ഇതൊക്കെ കാണും, ഞാൻ പിടിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലോക്ക് ഇട്ടിട്ട് ഇതിൻ്റെ വയറിൻ്റെ കണക്ഷൻ കൊടുത്ത്, കാണാമോ വയർ കണക്ഷൻ കാണാമോ? നേരെ വെച്ചങ്ങ് പ്രസ് ചെയ്താണ്. എന്നിട്ട്
ഈ ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് അടിവശം കയറ്റി മേൽവശം കയറ്റി ഈ പ്രസ് ചെയ്തിട്ട് ഓക്കെ ആവും. ആ ക്ലീൻ ചെയ്തെന്നാണ് പറഞ്ഞു. കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ആ ക്ലീൻ ചെയ്തു. ഏതെങ്കിലും ബ്ലോക്കോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലെന്നാണ് എനിക്ക് പറഞ്ഞു. So now it's working. So that's it.